ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ലിവിങ് ഡയറീസ്. നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് അൺബോക്സിങ് വീഡിയോ ആണ്. അതായത് നമ്മുടെ പുതിയ ഐഫോൺ 11 Pro Max, പിന്നെ ആപ്പിൾ വാച്ച് സീരീസ് 5. അപ്പോൾ ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ആദ്യത്തേത് 11 Pro Max ആണ്. ഓക്കെ, നമുക്ക് ആദ്യം അൺബോക്സ് ചെയ്യാം. ഓക്കെ, 256 GB ആണ് 11 Pro Max. ഇത് സിൽവറാണ്. അപ്പം ഇതാണ് 11 Pro Max. ഓക്കെ, ഇതിൻ്റെ കൂടെ ഒരു ചാർജറുണ്ട്, പിന്നെ ഒരു ഹെഡ്സെറ്റ് ഉണ്ട്, പിന്നെ നമ്മുടെ USB കേബിളുണ്ട്. അപ്പം ഇതിൻ്റെ ബുക്ക്ലെറ്റും ഇതൊക്കെയാണ്. ഞാൻ ആദ്യം ഇത് നോക്കാം. ഇതിൻ്റെ സ്റ്റിക്കേഴ്സ്, പിന്നെ ഇതിൻ്റെ കുറച്ച് മാനുവൽസാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ 11 Pro. ബാക്കിൽ നല്ല മാറ്റ് ഫിനിഷാണ്. ക്യാമറ 3 നല്ല എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ലോഗോ വരുന്നത് ഇപ്പോൾ മിഡിലാണ്, സൈഡിലൊക്കെ ഗ്ലോസിയാണ്. ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ആപ്പിൾ ലോഗോ ആണ്. ഈ പുതിയ 11 Pro ഫുൾ സ്ക്രീനാണ്. നമ്മുടെ പഴയ ഐഫോൺ പോലെയല്ല, ഇത് ഫുൾ സ്ക്രീനായിട്ട് കാണും. പിന്നെ ഇതിൻ്റെ ചാർജിങ് ഒക്കെ സെയിമാണ്. ഇതേപോലെ ഇതിൻ്റെ സൈഡിലൊരു സൈലൻറ്റ് ബട്ടണുണ്ട്, വോളിയം, പിന്നെ പവർ ബട്ടണുണ്ട്. സിം എവിടെയാണ് വരുന്നത്. ഇപ്പോൾ ഐഫോൺ ഞങ്ങൾ സെറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ എൻ്റെ പഴയ ആൻഡ്രോയിഡിൽ നിന്ന് ഐഫോണിലേക്ക് എല്ലാ ഡാറ്റയും മൂവ് ചെയ്യിക്കുകയാണ്. സെറ്റപ്പിൽ തന്നെ അതിൻ്റെ ഓപ്ഷനുണ്ട്. അപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ഫയലും മൂവ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂടെ കിട്ടിയ ചാർജറാണ്. സീ ദ ക്വാളിറ്റി ഓഫ് ദിസ്. നല്ല ക്വാളിറ്റിയുള്ള അഡാപ്റ്ററാണ്. ഇത് പ്രസ് ചെയ്യുമ്പോൾ തന്നെ എല്ലാം ഫോൾഡായി വരും. ഇതിൻ്റെ കൂടെ കിട്ടിയ ഹെഡ്സെറ്റാണ്. ഇത് വയർഡാണ്, പക്ഷേ വയർലെസ് ഇതിൻ്റെ കൂടെ തന്നിട്ടില്ല. ഓക്കെ, USB കേബിളാണ്. ഇതിൻ്റെ ചാർജിങ് കേബിളാണ്. ഇത് ഫാസ്റ്റ് ചാർജിങ് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇത് പഴയതുപോലെ തന്നെയാണ് അതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഡാറ്റ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ച് ടൈം എന്തായാലും എടുക്കും. അപ്പോൾ അതിനിടയിൽ നമുക്ക് നമ്മുടെ ആപ്പിൾ വാച്ച് സീരീസ് 5 നമുക്ക് അൺബോക്സ് ചെയ്യാം. Look at the packing. അതായത് സീരീസ് 5 സ്പേസ് ഗ്രേ അലുമിനിയം കേസാണ്. 44 mm ആണ് നമ്മൾ വാങ്ങിയത്. ഇതാണ് ആപ്പിൾ വാച്ചിൻ്റെ ബോക്സിലെ പിക്ചർ. ഇതിൻ്റെ മാനുവൽസാണ്. ഡിസൈൻ ബൈ ആപ്പിൾ ഇൻ കാലിഫോർണിയയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചാർജിങ് അഡാപ്റ്ററുണ്ട്, പിന്നെ ഒരു ചാർജിങ് കേബിളുണ്ട്. ഇതാണ് ഇതിൻ്റെ ചാർജിങ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആപ്പിൾ വാച്ച് സീരീസ് 5. ഇത് ഇങ്ങനൊരു കവറുണ്ട്. ഇതിന് നല്ല ഒരു ക്വാളിറ്റി കവറാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്ക്. ഇതാണ് സ്പേസ് ഗ്രേ അലുമിനിയം കേസാണ്. മാറ്റ് ഫിനിഷാണ് സൈഡിലൊക്കെ. സീ ദ ക്വാളിറ്റി, സീ ദ ഫിനിഷിങ്. ഓക്കെ, പിന്നെ കൂടെയുള്ളത് ഇതിൻ്റെ സ്ട്രാപ്പാണ്. See, Apple Watch 44 mm. ഇതാണ് സ്ട്രാപ്പ്. ഇത് ബ്ലാക്ക് സ്ട്രാപ്പാണ്.
സ്ട്രാപ്പ്. ഇത് രണ്ടുണ്ട്. ഇത് നമുക്ക് സൈസ് ചെറുതാണ്, തടി കുറഞ്ഞ കൈയാണെങ്കിൽ നമുക്ക് ഈ സ്ട്രാപ്പ് ഉപയോഗിക്കാം. കുറച്ച് തടി കൂടിയതാണെങ്കിൽ നമുക്ക് ഈ ബിഗർ സ്ട്രാപ്പ് ഉപയോഗിക്കാം. ഇവിടെ എഴുതിയിട്ടുണ്ട്, നോക്കിക്കോളൂ, ഇവിടെ എഴുതിയിട്ടുണ്ട് സ്മോൾ മീഡിയം ആണെങ്കിൽ ഇത് മീഡിയം ലാർജ് ആണെങ്കിൽ ഇത്. ഓക്കെ, ഇത് സ്ട്രാപ്സ്. സോ ഇത് നമ്മൾ അടുത്ത സ്ട്രാപ്പ് എടുക്കുന്നു. ഇത് സെക്കൻഡ് സ്ട്രാപ്പ്. നമ്മളതേപോലെ ഇതിലേക്ക് നമ്മളിടുന്നു. വാച്ച്